അവർ മുന്നിൽ എന്നോവർ തൗറാത്തും ഇഞ്ചീലും ബൈബിളും വായിച്ച് നസ്രാണി കൂട്ടത്തെ മുട്ട് കുത്തിച്ചോവർ ഇവരെ ദഅവത്താല റാഹിബാമുണ്ടക്കൻ ഇസ്ലാമിൽ വന്നേത്തി ഇബ്രാഹിമായോവർ മുസൽമാനായുള്ളൊരുവൻ സത്യദീനും വീട്ട് മുർത്തദ് ക്രിസ്ത്യാനി പാതിരിയായിട്ട് മുത്തഅല്ലിം കാലത്തോൻ ശൈഖിനെ കണ്ടാരേ മുഖദാവിൽ നോക്കിയിട്ട് കുഫ്രിനെ കണ്ടോവർ അഹ്ലുസുന്നത്തിന്റെ ശത്രുവിൻ കേസില് ഐനൽ വക്കീലെന്ന് ജഡ്ജി ചോദിച്ചാരേ ഹസ്ബിയല്ലാഹു വ നിഅമൽ വക്കീലെന്ന് ഹക്കീമെ കേൾപ്പിച്ച് അജബാക്കി വിട്ടോവർ മുസ്ലിം ശരീഅത്തെ മഹക്കം എതിർത്താരേ മുസ്ലിം നേതാക്കളെ ഒത്തൊരുമിച്ചോവർ മുതലക്കുളത്ത് ഓലമാ ഉമ്മുമറാവും മുതലായോരെ കാട്ടി ശക്തി കാണിച്ചോവർ സുൽത്താനുൽ ഹിന്ദി ഖ്വാജ ചിശ്തി തങ്ങളെ സീറ മൗലിദുകൾ നൽമാക്കി കോർത്തോവർ മുത്തുപേട്ട ദാവൂദുൽ ഹക്കീമോലിയെ മുത്ത് കോർത്ത പോലെ മദ്ഹാക്കി തന്നോവർ ഏർവാടി കാട്ടുപള്ളി ഷഹീദെ കാണാൻ ഏറെ വണക്കത്തിൽ നാളില്ല ചെന്നോവർ സിറാജുദ്ദീൻ ഷെയ്ഖ് ദറജ ഉടയോരെ സിറുകൾ കശ്ഫുകൾ വെളിവാക്കി തന്നോവർ മക്കൾ ദാറുൽ ഹുദ ബറുദി ഭയന്നാരെ മമ്പൂറം കുത്തുബോര് നോക്കും മോളിന്തോവർ മക്കത്തെ സയ്യിദ് അലവി മാലിക്കിയോ മുത്തിവടിയിൽ ബറക്കത്തെടുത്തോവർ സയ്യിദ് ഹൈദരലി ആറ്റപ്പൂവായോരെ സ്വബിയായ കാലത്തും തക്രീമാക്കിയോവർ സയ്യിദുൽ ഉലമാ മുത്തു തങ്ങളോര് ശൈഖിൻ തർബിയത്തിൽ മേൽമ ഉടയോവർ സൈനുൽ ഉലമയും ശൈഖുൽ ജാമിഅയും ശൈഖിൻ കൊടി കീഴിൽ ദീനെ നയിച്ചോവർ ലക്ഷോപലക്ഷം ജനത്തെ വിരൽ ചൂണ്ടി ലക്ഷ്യത്തിലാക്കി ഹിദായ നയിച്ചോവർ ബർക്കത്തുടയവരക്കൽ മഖാമാതും ബിർക സമസ്തക്ക് വാങ്ങിക്കൊടുത്തോവർ സുഹബത്തുള്ളോർ യാസീൻ ഖത്മാക്കി സമയത്ത് സുബ്ഹി ബാങ്കുലി ഉയർന്നുള്ള സാഅത്ത് താരീഖ് റബീഉൽ ആഖിർ നാലിന് തഹ്ലീൽ മോളിന്തിട്ട് മൗത്തായി പോയോവർ ബഹറിന്റെ തീരത്ത് കോഴിക്കോട്ടെത്തിയേ ബഹ്റായി ലക്ഷം ജനാസ നമിച്ചോവർ
ബാനി സമസ്ത ബാലവി മുല്ലക്കോയ ബാവയും കദമിലായി നിദ്രയിലാണ്ടോവ വെള്ളിമാട് കുന്നിൽ വെള്ളി വെളിച്ചമായി വന്നുള്ള തിങ്കൾക്ക് മാലകൾ കോർത്തുള്ള വെള്ളിയില ദേശത്ത് ശൈഖ് മുഹിയുദ്ദീനിൻ മകനാം സഈദിന് മഗ്ഫിറത്തേകല്ല സമസ്ത കിതാബീന്നും നൽവർ മോളിയീന്നും സത്യം ഇതൊക്കെയും ബൈത്താക്കി കോർത്തോവ മാറാവ താന് കൊറോണകൾ മറലുകൾ ശൈഖിനാൽ മാറ്റിത്തായ അല്ലാ ശംസ് തലമോളിൽ ആളും മഹ്ശറിൽ ശംസുലുലമാന്റെ തണല് നൽകിടല്ല ശംസ് തലമോളിൽ ആളും മഹ്ശറിൽ ശംസുലുലമാന്റെ തണല് നൽകിടല്ല ശഖീഅം സഈദുൻ എന്നുള്ളേ നാളിലെ ശംസോരെ കാവലിൽ സഈദാക്കിടല്ല ശഖീഅം സഈദുൻ എന്നുള്ളേ നാളിലെ ശംസോരെ കാവലിൽ സഈദാക്കിടല്ല